ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് മിസോ വ്ളോഗ്സ്. ഇന്നും പൊളിയായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പെരുന്നാളിൻ്റെ വ്ളോഗിൽ പറഞ്ഞ പോലെ ഒരു സ്വീറ്റ് ഡിഷ് ലുക്കുമത്തിയുടെ അപ്പോൾ ആ റെസിപ്പി ആയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കാണാം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്വീറ്റ് ഡിഷിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ 2 കപ്പ് മൈദയിലേക്ക് 1/4 കപ്പ് റവ, അത് നമ്മൾ റോസ്റ്റ് ചെയ്തതായാലും സാധാരണ റവയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ സ്വീറ്റ് ഡിഷ് അതിൻ്റെ പേരിൽ നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്താൽ നന്നായിരിക്കും. ഞാനിവിടെ ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോയിൽ ഉണ്ടായില്ല. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ ആവശ്യമായ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതനുസരിച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. ചപ്പാത്തിയുടെ പരിവല്ല, അതിനേക്കാളും വിട്ടൊരു പരിവാണ്. അപ്പം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ വിട്ട് മാവ് വരണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റൊക്കെ ചേർത്താനാണ് നമ്മളിതൊന്ന് പൊന്താനായിട്ടൊക്കെ വെക്കുന്നുണ്ട്, അതേ ഒരു പരിവം. അപ്പോൾ നമ്മളിതൊരു മാവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും നമ്മളിത് പൊന്താൻ വെക്കില്ല. അപ്പോൾ നല്ല അടച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ ഡബിളായി വന്നിട്ടുണ്ട്, നല്ലോണം പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഓരോ ലുക്കുമത്തിയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കൈ കൊണ്ടാണ് ഇത് ഇടുന്നത്, ടീസ്പൂണൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വീറ്റ് ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാം വറുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പാനിയാണ് ഞാനിവിടെ ഒഴിച്ചെടുക്കുന്നത്. ഷുഗർ സിറപ്പ് ആണെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പ് ആയാലും മതി, അല്ലെങ്കിൽ ഇതൊന്നല്ലെങ്കിൽ നമ്മുടെ ഹണിയിൽ അതായാലും ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൽ ആ സ്വീറ്റിൽ അങ്ങ് മുങ്ങി കിടന്ന് സോക്കായി കഴിഞ്ഞ് ജ്യൂസി ആയിട്ട് നമുക്കിത് കഴിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി സ്വീറ്റ് ഡിഷാണ് നമ്മുടെ ലുക്കുമത്തി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് വെളുത്ത എള്ളില്ല, അതാണ് ഞാനിവിടെ ഇട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.